ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു പരിപ്പ് വട എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്കുള്ള കയ്യിൽ കുറേ ഉണ്ടാവില്ലേ, റേഷൻ കടയിൽ കിറ്റിലൊക്കെ കിട്ടിയ കുറേ കടലുകൾ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ രാത്രി കുതിർത്താനിട്ട കടലയാണ്. രാവിലെ ഞാൻ വെള്ളം ഇതാക്കി കളഞ്ഞതിന് ശേഷം നല്ല കുതിർന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെറിയ ഉള്ളി, പച്ചമുളക്, പെരിഞ്ചീരകം, ഇഞ്ചി, കറിവേപ്പില ഇവയാണ് വേണ്ടത്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഈ എന്താ പറയുക, ഒന്നിട്ടൊന്ന് അടിക്കാം, എന്ത് കടലിട്ടിട്ട് ഒന്ന് അടിക്കുക. അതിന് ശേഷം ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് ചോപ്പറിൽ ചോപ്പ് ചെയ്യാം. ചെറിയ ഉള്ളി, വേപ്പിൻ്റെ ഇല, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ പെരിഞ്ചീരകം, ഇവയെല്ലാം കൂടിയിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഈ ചോപ്പറിൽ ഒന്ന് ചോപ്പ് ചെയ്യും, കാരണം മിക്സിയിൽ നമ്മൾ ഇട്ടുമ്പോൾ ഒന്ന് അരിഞ്ഞ് കിട്ടുള്ളൂ. പക്ഷേ ചോപ്പറിൽ ചോപ്പ് ചെയ്ത് അങ്ങനെ നുറുങ്ങി കിട്ടുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ ഇത്ര മതി. നമുക്ക് നേരത്തെ ആ കടല അരച്ച് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പേസ്റ്റായി അരക്കരുത് കേട്ടോ ഈ കടല. ഒരു കുറച്ചൊക്കെ ഒന്നും കൂടി കഴിക്കാൻ കിട്ടണമായിരിക്കും വേണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒന്ന് കുഴച്ച് കൊടുക്കാം എല്ലാ ഭാഗത്തേക്കും. ഇത് ഇതെത്താൻ വേണ്ടിയിട്ട് ഈ ഉള്ളി, പച്ചമുളകിൻ്റെ എല്ലാതും എത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഇട്ടിരുന്നാൽ മതി, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമുക്ക് ഓരോ ഉരുള പോലെ ചെറുതായി ചെറിയ ഉരുള വയ്ക്കുക. പിന്നെ നമ്മൾ കയ്യിൻ്റെ ഉള്ളിൽ വെച്ചതിന് ശേഷം ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ അങ്ങനെ പരത്തുക, കയ്യിൻ്റെ ഉള്ളിൽ ഒന്ന് അമർത്തിയാൽ മതി. അപ്പോൾ ഇനി നമുക്ക് അങ്ങനെ ഓരോ ഉരുളി ഇതേ മരുക്കാക്കി പരത്തിയതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ടിട്ട് കോരിയെടുക്കാം. അപ്പോൾ ഇത്ര ചെറിയ ചെറിയ വട്ടാക്കുമ്പോഴാണ് ഇതധികം ഇങ്ങനെ ഒരു മുരുമുരുങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ ചെറുതാക്കിയതിന് ശേഷം നമുക്കിത് ഇങ്ങനെ കാട്ടിയാൽ മതി. വലിയ ചായക്കടനെ കിട്ടണമായിട്ട് വലുതാക്കരുത്, ഒരു മീഡിയം സൈസ്. കാരണം ഇത് ശരിക്കും നമ്മൾ കഴിക്കുമ്പോൾ ശരിക്കും നമ്മൾ സാധാ പരിപ്പുകാരുടെ പരിപ്പുകളും ഇതാരൊക്കെ ഞാൻ ശരിക്കും ഇത് ചെയ്യുമ്പോൾ ഞാൻ കരുതിയായിരുന്നു ഇത് ഇതൊക്കെ ടേസ്റ്റ് ഉണ്ടാവും, വെറുതെ മുതലെന്ന് എന്താ വെറുതെ പോകലെന്നൊക്കെ കരുതി. പക്ഷേ ഇത് ഉണ്ടാക്കിയപ്പോഴാണ് എല്ലാവർക്കും കൊടുത്തപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഏതായാലും ഈ കടലിലേക്ക് വെറുതെ ഇട്ട് നമ്മളിത് അപ്പം ഇങ്ങനെ ഓരോ കുട്ടികൾക്ക് ഓരോ പലഹാരങ്ങൾ നമ്മുടെ കുട്ടികളെ കരു കഴിക്കും ചെയ്യും. പിന്നെ കടലിലേക്ക് നല്ല സാധനം തന്നെയാണ്, നമ്മൾ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കുട്ടികൾ കഴിക്കാത്ത കുട്ടികളെ അങ്ങനെ കടികൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് കഴിക്കും ചെയ്യും. കുട്ടികൾക്ക് അത് ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ നമുക്കിത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് നല്ല കുറച്ച് ബ്രൗൺ കളർ പോലെ ആകുമ്പോഴാണ് ഇത് കോരേണ്ടത്. അപ്പോൾ ഇത് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ബലമുണ്ട് കേട്ടോ, നല്ല ഒരു നല്ല കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കേ.